ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ വീഡിയോ ഓൺ ആക്കണില്ല കേട്ടോ, എനിക്ക് വയ്യ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ, സാരില്ല കേട്ടോ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 14 ഭക്തിപരമായ യോഗ്യതകൾ. ഈ ഭക്തിപരമായ യോഗ്യതകളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഭക്തിയുടെ സേവനത്തിന്റെ 5 പ്രബല രൂപങ്ങളാണ് കഴിഞ്ഞ അധ്യായം നമ്മൾ കണ്ടത്. നമുക്കറിയാവുന്ന അല്ലെ, മധുരാവാസം, വിഗ്രഹാരാധന, പിന്നെന്തൊക്കെയായിരുന്നു? മധുരാവാസം, വിഗ്രഹാരാധന, ഭാഗവത ശ്രവണം, ഭക്തജനസംഘം, വിഗ്രഹപൂജ. ഹരേ കൃഷ്ണ മന്ത്രജപം, ഹരേ നാമജപം അല്ലെ. നാമജപം. ഈ 5 കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടത്. ഈ അധ്യായത്തില് ഒരു അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ബാക്കിയുണ്ട് അല്ലെ നമ്മളുടെ. എല്ലാം ചെയ്തു മാതാജി, എല്ലാം പറഞ്ഞു. എഴുതേണ്ടവർക്ക് എഴുതാൻ അവസരം കൊടുത്തു, പിന്നെ ചർച്ച ചെയ്തു. ഇടയ്ക്ക് എനിക്കിങ്ങനെ നെറ്റ് പോയിട്ട് ഞാൻ ഇനി മാറിയതേ ഉള്ളൂ, എന്നാലും എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഹരേ കൃഷ്ണ. അത് മതി മാതാജി, ഒന്ന് ജസ്റ്റ് പറഞ്ഞാൽ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. അപ്പൊ നമ്മൾ അധ്യായം 14 കുറച്ചെടുക്കാം. ഇന്ന് 8 മണിക്ക് ഇന്ന് മീറ്റിംഗ് ഉണ്ട്. അത് കാരണം കൊണ്ട് ഇന്നും ക്ലാസ് എക്സ്ക്യൂസ് ആണ് നമുക്ക്. ഹരേ കൃഷ്ണ. ഭക്തിപരമായ യോഗ്യതകൾ, അധ്യായം 14. ഭക്തിപരമായ യോഗ്യതകൾ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിൽ ഇല്ലാത്ത പറയാം. ഭക്തി സേവനത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് ജ്ഞാനവും ത്യാഗവും ആവശ്യ ഘടകങ്ങളാണെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. എന്നാൽ അത് ശരിയല്ല. കൃഷ്ണാവബോധത്തിൽ ഒരു തുടക്കം കിട്ടാൻ സഹായകമായ ജ്ഞാനവും ത്യാഗവും ഒക്കെ കൊള്ളാമെങ്കിലും ആത്യന്തികമായി അവയും നിരാകരിക്കപ്പെടും. കാരണം ഭക്തിയുത സേവന മനോഭാവത്തെയും സേവനത്തിനുള്ള ആഗ്രഹത്തെയും അല്ലാതെ മറ്റൊന്നിനെയും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. ആത്മാർത്ഥതയൊഴികെ മറ്റൊന്നും അതിനാവശ്യമില്ല. അപ്പൊ ഭക്തിയുത സേവനത്തിലേക്ക്, ഭക്തിപരമായിട്ടുള്ള യോഗ്യതയിലേക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത് എന്താന്നാ പറയുന്നത് ഇവിടെ? ജ്ഞാനവും ത്യാഗവും ആവശ്യ ഘടകമാണെന്ന് പറഞ്ഞാലും അതിനെ നമ്മള് റിജക്ട് ചെയ്യേണ്ടി വരും, തിരസ്കരിക്കപ്പെടും. കാരണം ശരിക്കും നമുക്ക് എന്താണ് ആവശ്യം? സേവനം ചെയ്യാനുള്ള, ഭക്തിയുടെ സേവനത്തിന് ഒരു മനോഭാവം ഉണ്ടാവണം, സേവനത്തിനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം, പിന്നെ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം അല്ലെ. അതാണ് എന്ത് വേണ്ടത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഭക്തി സേവനത്തിലൂടെ മാത്രമേ എന്നെ മനസ്സിലാക്കാനാകൂ. ഗീതയുടെ തുടക്കത്തിൽ അർജുനനോട് പറഞ്ഞു, നീ എന്റെ ഭക്തനായതുകൊണ്ടാണ് ഈ രഹസ്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. വൈദിക ജ്ഞാനം എന്നാൽ ഭഗവാനെ അറിയുക എന്നതാണ്. അദ്ദേഹത്തിന്റെ രാജ്യത്തിൽ പ്രവേശിക്കാനുള്ള മാർഗം ഭക്തിയുടെ സേവനവും ആധികാരിക മതഗ്രന്ഥങ്ങളെല്ലാം ഈ കാര്യം ഭക്തിയുത സേവനം ആണ്. ആധികാരിക ഗ്രന്ഥങ്ങളെല്ലാം, മതഗ്രന്ഥങ്ങളെല്ലാം ഈ കാര്യം അംഗീകരിക്കുന്നുണ്ട്. താത്വിക ഗവേഷണത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിൽ അവർക്ക് ഭക്തിയുടെ ഹർഷോന്മാദം വളർത്താൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട് അല്ലെ, ഭഗവത്ഗീതയിൽ പറയുന്നത് എന്താണ്? ഭഗവാൻ, നീ എന്റെ ഭക്തനായതുകൊണ്ടാണ് നിനക്ക് അതീവ രഹസ്യമായി കാര്യങ്ങളൊക്കെ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരുന്നതെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. വൈദിക ജ്ഞാനം, ശാസ്ത്രങ്ങൾ നമ്മൾ 15-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നില്ലേ, സർവസ്യശാഹം ഹൃദി സന്നിവിഷ്ടു. അതായത് ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് വേദൈര അഹമേവ വേദ്യം അല്ലെ. എല്ലാ വേദങ്ങളും എന്തിലേക്ക് എത്തുന്നത്? ഭഗവാനിലേക്കാണ് എത്തുന്നത്. ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് ശരിയായ നമ്മളായ ജ്ഞാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എല്ലാ വേദങ്ങളും ഭഗവാനിലേക്കാണ് എത്തുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാം.
എന്നുള്ളതാണ് വൈദിക ജ്ഞാനം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഭഗവാന്റെ രാജ്യത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തിയുടെ സേവനം വേണം എന്നാണ് ആധികാരിക ഗ്രന്ഥങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് എന്ത് വേണം? ആഗ്രഹം വേണം. നമുക്ക് ആഗ്രഹം ഉണ്ടാവണം, ആ ചെയ്യാനുള്ള ഒരു മനോഭാവം ഉണ്ടാവണം, പിന്നെ ആത്മാർത്ഥത. ഇതാണ് ഇതിന് അത്യാവശ്യമുള്ളത്. അപ്പൊ ആ താത്വിക ഗവേഷണത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിൽ അവർക്ക് ഭക്തിയുടെ ഹർഷോന്മാദം വളർത്താൻ കഴിയാതെ പോകുന്നു. വല്ലാത്ത താത്വിക ഗവേഷണത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിൽ ആധികാരിക മതഗ്രന്ഥങ്ങളെല്ലാം ഈ കാര്യം അംഗീകരിക്കുന്നുണ്ട്. താത്വിക ഗവേഷണത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തില് അവർക്ക് ഭക്തിയുടെ ഹർഷോന്മാദം വളർത്താൻ കഴിയാതെ പോകുന്നു. അപ്പൊ അല്ലാത്തവർക്ക് ഈ എന്താ പറയുന്നത്, ആ ഭക്തിയുടെ ഹർഷോന്മാദം, ഭക്തിയില് ആ ഒരു ആനന്ദം വളർത്താനായിട്ട് കഴിയാതെ പോകാണ് ചെയ്യുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ 11-ാം സ്കന്ധം 20-ാം അധ്യായം 31-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയുന്നു, ഉദ്ധവരെ, എന്റെ സേവനം ഗൗരവമായിട്ട് എടുക്കുന്നവർക്ക് ദാർശനിക അഭ്യൂഹങ്ങളും കൃത്രിമമായ ത്യാഗവും ഒരു തരത്തിലും ഗുണം ചെയ്യുന്നില്ല. എന്റെ ഭക്തനായി തീരുന്നതോടെ ഭൗതിക സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം താനെ കൈവന്നുകൊള്ളും. പരമസത്യം എന്തെന്നറിയാൻ വേണ്ട ജ്ഞാനവും അതോടെ സംജാതമാകും. ഭക്തിയുടെ സേവനത്തിന്റെ പരീക്ഷണം അതാണ്. ഭക്തൻ ഒരിക്കലും ഇരുട്ടിൽ തപ്പേണ്ടി വരില്ല. കാരണം അവന്റെ ഉള്ളിൽ ഭഗവാൻ തന്നെ പ്രകാശം പരത്തും. അതായത് ഇപ്പൊ നമ്മളിവിടെ കഴിഞ്ഞ ഇതിൽ പറഞ്ഞില്ലേ, താത്വിക ഗവേഷണത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിൽ അവർക്ക് ഭക്തിയുടെ ഹർഷോന്മാദം വളർത്താൻ കഴിയാതെ പോകുന്നു. അതിനായിട്ടിവിടെ പറഞ്ഞിരിക്കുന്നതാണ് ഭാഗവതത്തിലെ 11-ാം സ്കന്ധം 20-ാമത്തെ അധ്യായം 31-ാം ശ്ലോകത്തില്. ഭഗവാന്റെ സേവനം ഗൗരവമായിട്ട് എടുക്കുന്നവർക്ക് ദാർശനിക അഭ്യൂഹങ്ങളോ കൃത്രിമമായ ത്യാഗോ ഒരു തരത്തിലും അവർക്ക് എന്തില്ല, അവർക്ക് ഗുണം ചെയ്യില്ല. കാരണം ഭഗവാന്റെ ഭക്തനായി തീരുന്നതോടുകൂടെ ഭൗതിക സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം തന്നെത്താൻ അവർക്ക് കൈവരിക്കാനായിട്ട് സാധിക്കും. പരമമായ സത്യം എന്തെന്നറിയാൻ വേണ്ട ജ്ഞാനവും അതോടെ അവർക്ക് കിട്ടാണ്. ഭക്തിയുടെ സേവനത്തിന്റെ പരീക്ഷണം എന്ന് പറഞ്ഞതാണ്. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ വന്നു കഴിഞ്ഞാല് ഭൗതികമായിട്ട് നമ്മൾ ചെയ്യുന്ന ത്യാഗം, അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളില് ജ്ഞാനം നേടുന്നത്, പിന്നെന്താണ് കുറെ പറഞ്ഞില്ലേ, യജ്ഞം, ദാനം, തപസ്, ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ നമുക്ക് എന്തിലൂടെ തന്നെ കിട്ടാണ്? ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ലഭിക്കും എന്നുള്ളത് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഇപ്പൊ ഭാഗവതത്തിലും പറയുന്നത്. അപ്പൊ ഇവിടെ ദാർശനികമായിട്ടുള്ള അഭ്യൂഹങ്ങളുടെ ഒന്നും ആവശ്യം വരുന്നില്ല. ഒരിക്കലും ആ ഭക്തനെ ഇരുട്ടിൽ തപ്പേണ്ടി വരുന്നില്ല. കാരണം ഭഗവാൻ ആ വ്യക്തിയുടെ ഉള്ളില്, ഭക്തന്റെ ഉള്ളില് തന്നെ പ്രകാശം പരത്താണ് ചെയ്യുന്നത്. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ടതാണെന്നുള്ളത് ആ ഭക്തിപരമായ യോഗ്യതയില് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന 2 കോട്ടിങ് പറഞ്ഞതാണ്. ഇനി ഭഗവാന്റെ ഉപദേശം. ഭഗവാൻ 11-ാം സ്കന്ധം 20-ാം അധ്യായം 32-33 ശ്ലോകത്തില് പറയുന്നത്, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നും തപോനുഷ്ഠാനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ലാഭവും ദാർശനിക വിജ്ഞാനത്തിന്റെ സംസ്കാരം, ത്യാഗം, യോഗ സാധനങ്ങൾ, ദാനധർമ്മങ്ങൾ എന്നിവയിൽ നിന്നുണ്ടാകുന്ന നേട്ടങ്ങളും എന്റെ ഭക്തന്മാർക്ക്, അതായത് സ്നേഹപൂർവ്വം എന്നെ സേവിക്കുന്നവർക്ക് സ്വയമേ വന്നു ചേരും. അപ്പോൾ ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നും തപോനുഷ്ഠാനങ്ങളിൽ നിന്നുണ്ടാകുന്ന ലാഭവും ദാർശനിക വിജ്ഞാനത്തിന്റെ സംസ്കാരം, ത്യാഗം, യോഗ സാധനങ്ങൾ, ദാനധർമ്മങ്ങൾ തുടങ്ങിയുണ്ടാകുന്ന നേട്ടങ്ങളും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് ആ ഭക്തന്മാർക്ക് തന്നെത്താനെ വന്നു ചേരുന്ന പറഞ്ഞ സ്നേഹപൂർവ്വം ഭഗവാനെ സേവിക്കുന്നവർക്ക് അത് സ്വയമേവ വന്നു ചേരും. സ്വയം തന്നെ അതെല്ലാം വന്നു ചേരുന്ന ഇവിടെ പറയാണ്. ഇവിടെ തപോനുഷ്ഠാനങ്ങളിലും ഉണ്ടാകുന്ന ലാഭം, ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങള്, തപോനുഷ്ഠാനങ്ങള്, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങള്, ദാർശനിക വിജ്ഞാനത്തിന്റെ സംസ്കാരം, ത്യാഗം, യോഗ സാധനങ്ങൾ, ദാനധർമ്മങ്ങൾ, ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഗുണം എന്തുകൊണ്ട് മാത്രം ലഭിക്കും? ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രം സ്വയം തന്നെ വന്നു ചേരുന്ന ഭഗവാൻ കൊടുക്കുന്നതാണ്, പറയുന്നതാണ്, ഭഗവാന്റെ ഉപദേശമാണത്. പക്ഷെ അവനിൽ നിന്ന് എനിക്ക് ഭക്തിയുടെ സേവനം നടത്തി നിൽക്കാൻ ഇനി ഒന്നും വേണ്ട, ഉപരി ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുക എന്നതുപോലെയുള്ള ഭൗതിക ലാഭമോ അതല്ലെങ്കിൽ വൈകുണ്ഠ ലോകം പ്രാപിക്കുക എന്നതുപോലെയുള്ള ആത്മീയ ലാഭമോ ആഗ്രഹിക്കുന്ന ഭക്തന് എന്റെ അഹൈതുകമായ കാരുണ്യം വഴി എല്ലാ ആഗ്രഹങ്ങളും കൈവരും. അപ്പൊ ഈ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആ ഭക്തനിൽ നിന്ന് ഭഗവാൻ എന്താണ്, ആ ഭക്തനിൽ നിന്ന് ഭക്തിയുടെ സേവനം നടത്തുന്നതിൽ കവിഞ്ഞ് വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുക എന്നതുപോലെയുള്ള
ഭൗതിക ലാഭമോ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകം പ്രാപിക്കുക എന്നതുപോലെയുള്ള ആത്മീയ ലാഭമോ ആഗ്രഹിക്കുന്ന ഭക്തന് എന്റെ അഹൈതുകമായ കാരുണ്യം വഴി എല്ലാ ആഗ്രഹങ്ങളും കൈവരും. ഇവിടെ ആ ഭക്തൻ ആഗ്രഹിക്കുന്ന പോലെ എല്ലാം കൈവരാൻ സാധിക്കും. പക്ഷെ അവനിൽ നിന്ന് എനിക്ക് ഭക്തിയുടെ സേവനം നടത്തുന്നതിൽ കവിഞ്ഞൊന്നും വേണ്ട. ആ ഭക്തനിൽ നിന്ന് ഭഗവാൻ എന്ത് മാത്രം ആഗ്രഹിക്കുന്നുള്ളൂ? ഭക്തിയുടെ സേവനം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ ആ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ ആ ഭക്തൻ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ നൽകുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ടുവരുന്ന ഭക്തന് തുടർന്നും ഭൗതിക സുഖാനുഭവങ്ങളോട് ആസക്തി നിലനിൽക്കുന്നുവെങ്കിൽ ഉത്തമനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചിട്ടയായി ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചാൽ ആ പ്രവണതയിൽ നിന്ന് അയാൾക്ക് താമസിയാതെ വിമുക്തനാകാൻ സാധിക്കും. ഇപ്പൊ ഭക്തിയുടെ സേവനം കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഭക്തൻ തുടർന്നും ഭൗതിക സുഖാനുഭവങ്ങളോട് ആസക്തി നിലനിൽക്കുന്നെങ്കിൽ, ഒരു വ്യക്തി കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ടുവരാണ്, അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോഴും നമുക്ക് ഈ ഭൗതികമായ സുഖത്തിന്റെ അനുഭവങ്ങളോട് ആസക്തി ഉണ്ടാകുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കൊരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് അവിടെ എടുത്തു പറയുന്നല്ലേ, ഉത്തമനായിട്ടുള്ള ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചിട്ടയായിട്ട് ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. കാരണം നമുക്ക് കഴിയാത്ത കാര്യങ്ങള് ആ ഒരു ഗുരുവിന്, ഒരു ആചാര്യന് നമുക്ക് വേണ്ടി ചെയ്തു തരാനായിട്ട് സാധിക്കും. കാരണം ശുദ്ധ ഭക്തനാണ് ആ ഭക്തന്റെ ഭഗവാൻ തന്നെയാണ് അല്ലെ, ഭഗവാന്റെ പ്രതിനിധി അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ് ആ ശുദ്ധ ഭക്തൻ, ഗുരു എന്ന് പറയുന്നത്. ആ ഗുരുവിന് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി നമ്മൾ ആ ഭക്തിയിലേക്ക്, കൃഷ്ണാവബോധത്തിലേക്ക് ശരിയായ വിധത്തിലാക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ ഗുരുവിന് സാധിക്കും. ഭൗതികമായ അനുഭൂതിക്ക് വേണ്ടിയുള്ള ആസക്തി ഒരിക്കലും അംഗീകരിക്കരുതെന്നും കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളണമെന്നുമാണ് ശ്രീല രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശം. ഇപ്പോ ഈ ഭൗതികമായിട്ടുള്ള സുഖാനുഭൂതിക്ക് വേണ്ടിയിട്ടുള്ള ആസക്തി നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. പക്ഷെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളാൻ വേണം. അതാണ് ഇവിടെ ആര് നിർദ്ദേശിക്കുന്നത്? രൂപ ഗോസ്വാമി നിർദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ഭക്ഷണം ആവശ്യമാണ്, നാവിനെ തൃപ്തിപ്പെടുത്താൻ രുചികരമായ വസ്തുക്കൾ കൂടിയേ തീരൂ. അങ്ങനെയുള്ള ഘട്ടത്തിൽ നാവിന്റെ തൃപ്തിക്ക് എന്നതിനേക്കാൾ ഉപരി കൃഷ്ണന്റെ തൃപ്തിക്കായി രുചികരമായ സാധനങ്ങൾ ഉണ്ടാക്കി കൃഷ്ണന് സമർപ്പിക്കുക. അപ്പോൾ അത് ത്യാഗമായി ഭവിക്കുന്നു. ഈ രുചികരമായ ഭക്ഷണ സാധനങ്ങൾ കൃഷ്ണന് സമർപ്പിക്കുന്നതിന് മുമ്പ് ഭക്ഷിക്കരുത്. കൃഷ്ണന് സമർപ്പിക്കാത്തതൊക്കെ നിരാകരിക്കുമെന്നുള്ള ഈ വ്രതമാണ് പരിത്യാഗം. ഈ പരിത്യാഗത്തിലൂടെ ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ കഴിയും. ഇവിടെ നമുക്ക് ഭൗതികമായ സുഖാനുഭൂതിക്ക് വേണ്ടിയിട്ടുള്ള ആസക്തി നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാ സുഖങ്ങളും കൈക്കൊള്ളണം. അപ്പൊ നമുക്ക് ഭക്ഷണം അത്യാവശ്യമാണ്. നമ്മളെ ശരീരം നിലനിർത്താനായിട്ടും ഭഗവാന്റെ സേവനം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ശരീരം വേണം അല്ലെ. അപ്പൊ ആ ശരീരം നിലനിർത്തണമെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കണം. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിനുശേഷം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് എന്തായി മാറി? ഒരു ത്യാഗമായിട്ട് മാറി. അങ്ങനെ ഭഗവാനെ സമർപ്പിക്കാത്ത അതൊക്കെ നമ്മൾ നിരാകരിക്കും എന്നുള്ളൊരു വ്രതം നമ്മൾ എടുത്തത് എന്തായി? പരിത്യാഗമായി. ആ പരിത്യാഗത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ഇന്ദ്രിയത്തിന്റെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനും കഴിയും. പക്ഷെ നമ്മൾ ചെയ്യുന്നത് എന്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്? നമ്മൾ ഭഗവാനെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ആ സുഖം ആഗ്രഹിക്കുന്നത്. അപ്പോ അവിടെ അതൊന്നുകൂടി പറഞ്ഞു തരുമോ? മനസ്സിലായില്ല. അതായത് നമ്മളിപ്പോ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമുക്ക് വിശപ്പ് മാറണമെങ്കിൽ ഭക്ഷണം വേണം. നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്? നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ അതെന്തായി? അത് ഭൗതിക സുഖമായി. നമ്മുടെ ഭൗതികമായ സുഖാണ്. നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നു. പക്ഷെ നമ്മൾ ആ ഉണ്ടാക്കുന്ന ഭക്ഷണം ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ അത് എടുക്കണമെങ്കിൽ എന്തായി? നമ്മൾ ആ സുഖം ഭഗവാനുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മളത് ഭഗവാന് സമർപ്പിച്ചു, അത് അപ്പൊ ഒരു ത്യാഗമായിട്ട് മാറി. നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മളത് സ്വീകരിക്കുമ്പോൾ നമ്മൾ ആ സുഖം അനുഭവിക്കുന്നുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷെ അത് എന്തായിട്ട് മാറി? അതവിടെ ഭഗവാന് സമർപ്പിച്ചതോടെ അത് പ്രസാദമായിട്ട് മാറി. അപ്പൊ നമ്മൾ ആഗ്രഹിച്ച ആ സുഖം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നു എന്നർത്ഥം. ഇപ്പൊ മനസ്സിലായോ? മനസ്സിലായി.
അതിനെ നമുക്ക് പരിത്യാഗം എന്ന് പറയാം. ഭൗതികമായതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നിർവ്യക്തികവാദികൾ കഠിനമായ തപോനുഷ്ഠാനങ്ങൾ നടത്തിയേക്കാം. എന്നാൽ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം അവർക്ക് നഷ്ടമാകുന്നു. അതുകൊണ്ട് അവരുടെ പരിത്യാഗം സമ്പൂർണ്ണത നേടാൻ അപര്യാപ്തമായി തീരുന്നു. ഭക്തിയുടെ സേവനവുമായി ഒരു ബന്ധവുമില്ലാത്ത ഇത്തരം കൃത്രിമ പരിത്യാഗം ശീലിച്ചതിന്റെ ഫലമായി പതനം സംഭവിച്ച് വീണ്ടും ഭൗതിക മാലിന്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടു പോയ വ്യക്തിഗവാദികൾ ധാരാളമാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ളതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നിർവ്യക്തികവാദികൾ കഠിനമായ തപോനുഷ്ഠാനങ്ങളൊക്കെ നടത്തുന്നുണ്ടാവും. ആരാണ്? നിർവ്യക്തികവാദികളെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം അവർക്ക് നഷ്ടമാകും. കാരണം ഭഗവാന് സേവനം ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് അവരുടെ പരിത്യാഗത്തില് സമ്പൂർണത നേടാനായിട്ട് അവർക്ക് സാധിക്കില്ല. അവര് അപര്യാപ്തമായി തീരാണ് ചെയ്യുന്നത്. ഭക്തിയുടെ സേവനവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഇത്തരം കൃത്രിമ പരിത്യാഗം ശീലിച്ചതിന്റെ ഫലമായിട്ട് പല വ്യക്തികൾക്കും എന്ത് സംഭവിക്കാണ്? പരിത്യാഗം ചെയ്ത് സംഭവിക്കുമ്പോ അവർക്ക് പതനം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം അല്ലെ, ഭഗവാന്റെ വ്യക്തിഗതമല്ലാത്ത നിർവ്യക്തിഗത രൂപമില്ലാത്ത ഭഗവാന്റെ അവ്യക്തിഗത രൂപം, അവ്യക്തികമായിട്ട് ഉള്ള അവ്യക്തിഗതവാദികള് കഠിന തപസ്സുകൾ ചെയ്ത് അവർക്ക് എന്തിനുള്ള അവസരം കിട്ടുന്നില്ല? അപ്പൊ അവിടെ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെ അവർക്ക് അവസരം കിട്ടാതെ വരുമ്പോ സ്വാഭാവികമായിട്ട് അവർക്ക് എന്താണ്? ഭഗവാനുമായിട്ട് ഒരു സേവനത്തിനുള്ള ഒരു അവസരം ഇല്ലാതാവുമ്പോ അവർക്ക് കുറെ സംഭവിക്കുമ്പോ അവർക്ക് എന്താണ്? അവർക്ക് പതനം സംഭവിക്കും. അത് കൃത്രിമമായിട്ടുള്ള ഒരു പരിത്യാഗമാണ് വരുന്നത്. കാരണം അവര് ഭഗവാന്റെ ആ വ്യക്തി രൂപത്തിലല്ല, ബ്രഹ്മത്തിലാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതില് അത് കൃത്രിമമായിട്ടുള്ളതാണ്. അതിന് ഒരിക്കലും എന്തുണ്ടാവില്ല? ഒരു ഉറച്ചതെന്ന് പറയല്ലോ. നമുക്ക് ഒരു രൂപം ഉണ്ടെങ്കിലാണ് നമുക്ക് അതിനോട് ആകർഷണം വരുന്നത്. ഇപ്പൊ ഒരു പ്രകാശമാകുമ്പോ എന്താണ്? അതിനെ നമുക്കൊരു ആകർഷിക്കാൻ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കും? പതനം സംഭവിക്കും. പരിത്യാഗികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഔദ്യോഗികമായ സന്യാസിമാരായുള്ളവർ ഇക്കാലത്തുമുണ്ട്. ഭൗതിക അസ്തിത്വം മിഥ്യയാണെന്നും ആത്മീയ അസ്തിത്വമാണ് സത്യമെന്നും അവർ പുറമേക്ക് പറയും. ഇങ്ങനെ ഭൗതിക ലോകം ത്യജിച്ചതായി അവർ കൃത്രിമമായി പ്രകടിപ്പിക്കും. എന്നാലും ഭക്തിയുടെ സേവനത്തിൽ എത്തിച്ചേരാത്തത് കൊണ്ട് അവർക്ക് ലക്ഷ്യം നേടാനാവാതെ വരുന്നു. ഭൂതദയാപരവും രാഷ്ട്രീയവും ഭൗതിക പ്രവർത്തനങ്ങളിലേക്കും അവർ മടങ്ങുന്നു. ജഗത്ത് മിഥ്യയാണെന്ന് പറഞ്ഞ് എല്ലാം ഇട്ടെറിഞ്ഞ് സന്യാസം സ്വീകരിച്ച കാരണം അവർ ഒരിക്കലും ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടാതെ പലരും വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇതിന് അവർ ഒരിക്കലും ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടാത്തവരാണ്. അപ്പൊ പരിത്യാഗികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവര്, അതായത് ഇവരെന്താണ് പറഞ്ഞത്? ഔദ്യോഗികമായിട്ട് സന്യാസിമാരായിട്ടുള്ളവര് ഇക്കാലത്തും ഉണ്ട്. ഇവരെന്താണ്? ഭൗതികമായ അസ്തിത്വം മിഥ്യയാണെന്നും ആത്മീയമായ അസ്തിത്വമാണ് സത്യമെന്നും അവർ പുറമേക്ക് പറയും. പക്ഷെ അവരെന്താണ്? ഭൗതിക ലോകം ത്യജിച്ചതായിട്ടൊക്കെ അവർ കൃത്രിമമായിട്ട് പ്രകടിപ്പിക്കും. എന്നാൽ ഭക്തിയുടെ സേവനത്തിൽ എത്തിച്ചേരാത്തത് കൊണ്ട് അവർക്കും എന്തുണ്ടാവില്ല? ലക്ഷ്യം നേടാൻ സാധിക്കുന്നില്ല. അപ്പൊ അവരും എങ്ങനെയാണ്? അവരും വീണ്ടും അധപതിച്ചു പോകുകയാണ് ചെയ്യുന്നത്. അവര് ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടാൻ അവർക്ക് സാധിക്കാത്തത് കൊണ്ട് അവർക്ക് വീണ്ടും എവിടേക്ക് മടങ്ങേണ്ടതായിട്ട് വരും? ഭൗതിക ലോകത്തിലേക്ക് മടങ്ങേണ്ടതായിട്ട് വരും. ഇവർ ഒരിക്കലും ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടാത്തവരാണ്. അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് വീണ്ടും അവരെന്ത് ചെയ്യാണ്? പിന്നെയും ആരാധിച്ച് അവർക്ക് പോകാനായിട്ട് സാധിക്കുന്നുണ്ടാവുള്ളൂ. ഭക്തിയുടെ സേവനത്തിൽ ആത്മീയ ആചാര്യൻ എങ്ങനെയാകണം? ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്താലോ ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കരുത്. ഒന്നാമത്തെ പറഞ്ഞു, ധനസഞ്ചയം കൊണ്ടോ അനുയായികള് ആധിക്യത്താല് ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്നാൽ ചിലപ്പോൾ ആരും അധികാരപ്പെടുത്താതെ സ്വന്തം ഉത്സാഹത്തിൽ ആചാര്യനായി തീരുന്നവൻ ശിഷ്യസംഖ്യയുടെ ആധിക്യത്തിലും അളവറ്റ ധനത്തിലും മതിമറന്നു പോയെന്ന് വരാം. അങ്ങനെയുള്ളവൻ ഒന്നാം കിടയിലുള്ള ആചാര്യനല്ല. ഇത്തരം കാര്യങ്ങളിൽ മതിമറന്നു പോയാൽ അയാളുടെ ഭക്തിയുടെ സേവനത്തിന് ഇളക്കം തട്ടും. അതിനാൽ ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളിൽ അടിയുറച്ചു നിൽക്കണം. ഒരിക്കലും ഒരു ആചാര്യൻ എന്ത് ചെയ്യാൻ പാടില്ല? ധനസഞ്ചയം കൊണ്ട് അല്ലെങ്കിൽ അനുയായികളുടെ കുറെ അനുയായികളൊക്കെ ഉണ്ടെന്നുള്ളൊരു ഇതില് അഹങ്കരിക്കാൻ പാടില്ല. യഥാർത്ഥത്തിലുള്ള ഒരു ആചാര്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പക്ഷെ ചിലപ്പോൾ ആരും അധികാരപ്പെടുത്താതെ സ്വന്തം ഉത്സാഹത്തിൽ ആചാര്യനായി തീരുന്ന ഒരു വ്യക്തി, കുറെ ശിഷ്യന്മാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറെ ധനം ഉണ്ടെങ്കിൽ അതിലൊക്കെ മതിമറന്നു പോയിട്ട് അങ്ങനെ അഹങ്കാരിക്കാം. ഇതൊന്നും ഒന്നാം കിട
ആചാര്യന്മാരല്ല. ഇത്തരം കാര്യങ്ങളിൽ മതിമറന്നു പോയാല് എന്താ സംഭവിക്കുന്നത്? ഭക്തിയുടെ സേവനത്തിന് ഇളക്കം തട്ടും. പിന്നെ ആ ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം? ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളില് ഉറച്ചു നിൽക്കുകയും വേണ്ട വ്യക്തിയാണ്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കാണ്? നമ്മള് അറിയാതെ നമ്മൾ താഴ്ത്തിക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് സംഭവിക്കുന്നത്, കൃഷ്ണാവബോധമുള്ള ആൾ സ്വാഭാവികമായും പവിത്രീകരിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ചിന്തയിലോ പ്രവൃത്തിയിലോ മറ്റൊരു തരത്തിലുമുള്ള പവിത്രീകരണ കർമ്മങ്ങൾ അയാൾക്ക് ആവശ്യമില്ല. കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നതിനാൽ അയാൾ എല്ലാ സദ്ഗുണങ്ങളും നേടിക്കഴിഞ്ഞിട്ടുണ്ട്. യോഗാമുറകൾക്ക് ആവശ്യമുള്ള എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അയാൾ അനുസരിക്കുന്നുമുണ്ട്. ഇത്തരം നിയമങ്ങളും മറ്റു ഭക്തൻ സ്വയം ശീലിച്ചിട്ടുമുണ്ട്. കൂടെ എന്താ പറഞ്ഞത്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും പവിത്രീകരിക്കപ്പെട്ട വ്യക്തിയായിരിക്കും. കാരണം ഇന്ദ്രിയങ്ങൾ മുഴുവൻ നിയന്ത്രിച്ച ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് ചിന്തയിലും പ്രവൃത്തിയിലും മറ്റു തരത്തിലുള്ള പവിത്രീകരണ കർമ്മങ്ങളൊന്നും അയാൾക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നതിനാൽ അയാൾ എല്ലാ തരത്തിലുള്ള സദ്ഗുണങ്ങളും നേടിയിട്ടുണ്ടായിരിക്കും. യോഗമുറകൾക്ക് ആവശ്യമായ എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അയാൾക്ക് അനുസരിക്കുന്നുണ്ട്. ഇത്തരം നിയമങ്ങൾ മറ്റു ഭക്തൻ സ്വയം ശീലിച്ചിട്ടുമുണ്ട്. ഇത്തരം നിയമങ്ങളും മറ്റുള്ള ഭക്തന്മാരും സ്വയം ശീലിച്ചിട്ടും ഇത്തരം നിയമങ്ങളും മറ്റു ഭക്തൻ സ്വയം ശീലിച്ചിട്ടുമുണ്ട്. നല്ലൊരു യോഗ്യതയായി കണക്കാക്കപ്പെടുന്ന അഹിംസ എന്ന ഗുണം ഒരു മൂർത്തമായ ഉദാഹരണമാണ്. അതായത് ഭക്തൻ സ്വഭാവേന അഹിംസാവാദിയാണ്. അതുകൊണ്ട് അഹിംസ വിശേഷ വിധിയായി പരിശീലിക്കേണ്ട ആവശ്യമില്ല. ചിലർ സസ്യാഹാര പ്രസ്ഥാനത്തിലും മറ്റും ചേർന്ന് പവിത്രീകരണം തേടാറുണ്ട്. എന്നാൽ ഭക്തൻ പരപ്രേരണ കൂടാതെ തന്നെ സസ്യാഹാരിയാണ്. അതുകൊണ്ട് ഇത്തരം പവിത്രീകരണം ആവശ്യമില്ല. അപ്പൊ ഒരു നല്ലൊരു യോഗ്യതയായിട്ട് കണക്കാക്കപ്പെടുന്നതാണ് അഹിംസ, അല്ലെ? മറ്റെല്ലാവരോടും നമുക്ക് എന്തൊരു കാരുണ്യ ഭാവത്തിൽ നമുക്ക് കാണാം. ഭക്തൻ സ്വഭാവേന എങ്ങനെയാണ്? അഹിംസാവാദിയാണ്. അതുകൊണ്ട് അഹിംസ വിശേഷ വിധിയായി പരിശീലിക്കേണ്ട ആവശ്യമില്ല. കാരണം ചിലരെന്താണ് സസ്യാഹാര പ്രസ്ഥാനത്തിൽ മറ്റു ചേർന്നിട്ട് പവിത്രീകരണം തേടും. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് അതിന്റെ ആവശ്യമില്ല. കാരണം പരപ്രേരണ കൂടാതെ തന്നെ ഭക്തൻ എങ്ങനെയാണ്? സസ്യാഹാരിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പവിത്രീകരണത്തിന്റെ ആവശ്യം ആർക്ക് വരുന്നില്ല? ഒരു ഭക്തന് വരുന്നില്ല. ഭക്തൻ കൃഷ്ണാവബോധത്തിൽ വിശേഷിച്ച് പരിശീലനം തേടേണ്ട എന്നതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും അവനിൽ താനേ വികാസം പ്രാപിച്ചു. നമ്മൾ പറഞ്ഞല്ലേ, ക്ലേശാക്തി ശുഭത. ആ ശുഭത എന്ന് പറയുമ്പോ എന്താണ്? അതിൽ തന്നെ നമുക്കറിയാം 4 കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു പോയിന്റ് എന്താ പറയുന്നത്? ആ ഒരു ഭക്തന് ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും തന്നെത്താനെ വന്നു ചേരാണ് ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തില് പരിശീലനം ചെയ്ത് ഒരു എന്താണ് പറയാ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ ഒരു ദേവന്മാർക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ആ ഭക്തനില് തന്നെത്താനെ വന്നു ചേരും. ബോധപൂർവം സസ്യാഹാരം ശീലിക്കുന്നവനോ അഹിംസ പാലിക്കാൻ ശ്രമിക്കുന്നവനോ ഭൗതികമായ തോത് വെച്ച് നോക്കുമ്പോൾ യോഗ്യതകൾ ഉണ്ടായിരിക്കാം. എന്നാൽ ഒരു ഭക്തനായി തീരാൻ ഈ യോഗ്യതകൾ അപര്യാപ്തമാണ്. ഇപ്പൊ ബോധപൂർവം സസ്യാഹാരം ശീലിക്കുന്നവൻ അല്ലെങ്കിൽ അഹിംസ പാലിക്കാൻ ശ്രമിക്കുന്നവൻ ഭൗതികമായിട്ടുള്ള തോത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താണ് അത് യോഗ്യതയായിട്ട് തോന്നാം. പക്ഷെ ഒരു ഭക്തനായി തീരാൻ ഈ യോഗ്യത പോരാ. കാരണം സസ്യാഹാരിയോ അഹിംസാവാദിയോ ഭക്തനായി കൊള്ളണമെന്നില്ല. അതേസമയം ഒരു ഭക്തൻ ഒരേ സമയം തന്നെ സ്വയം സസ്യാഹാരിയും അഹിംസാവാദിയുമായിരിക്കും. അതുകൊണ്ട് സസ്യാഹാരിത്വമോ അഹിംസയോ ഭക്തിക്ക് നിദാനമല്ലെന്ന് നമ്മുടെ നിഗമനം. രൂപഗോസ്വാമി പറഞ്ഞത് എന്താണ്? ഒരു സസ്യാഹാരി ആയിരിക്കാം, അതുപോലെ തന്നെ എന്താണ് അഹിംസാവാദി. ഒരു ഭക്തനായിരിക്കണമെന്നില്ല. നമ്മൾ പറയുന്നത് പോലെ അല്ലെ. അപ്പൊ എല്ലാവരും ഇപ്പൊ സസ്യാഹാരമാണ് കഴിക്കുന്നത്, നമ്മളൊരു അഹിംസാവാദിയാണെന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഒരു ഭക്തനായിക്കൊള്ളണം എന്നിരിക്കുക. പക്ഷെ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും? സസ്യാഹാരിയുമായിരിക്കും, അഹിംസാവാദിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് സസ്യാഹാരിത്വമോ അഹിംസയോ അല്ല നമ്മൾ ഭക്തിയുടെ മാനദണ്ഡം. ഭക്തി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ അതിന് നിദാനമല്ലെന്നാണ് അവിടെ ആര് പറയണത്? രൂപഗോസ്വാമി പറയണത്. അപ്പൊ ഭൗതികമായിട്ടുള്ള തോത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാം സസ്യാഹാരം കഴിക്കുന്നില്ല, അഹിംസ പാലിക്കാൻ ശ്രമിക്കുന്നവർ നമുക്ക് യോഗ്യതകൾ ഉണ്ടെന്ന് ഭൗതികമായിട്ട് പറയാം. പക്ഷെ ഒരു ഭക്തനായിട്ട് തീരാനായിട്ട് ഇത്തരം യോഗ്യതകൾ അപര്യാപ്തമാണ്. കാരണം അഹിംസാവാദിയായ ഒരു വ്യക്തിയോ സസ്യാഹാരിയായ ഒരു വ്യക്തിയോ ഭക്തനായിരിക്കണം എന്നില്ല. പക്ഷെ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും? സസ്യാഹാരിയുമായിരിക്കും, അതേപോലെ തന്നെ അഹിംസാവാദിയും ആയിരിക്കും. കൊറേ ഉണ്ടല്ലേ. തീരത്തില്ല മാതാജി, 74 തീരില്ല. 6 മിനിറ്റേ ഉള്ളൂ. ഇന്ന് 8 മണി വരെ ഉള്ളോ? അതെ മാതാജി, ഇന്നൊരു മീറ്റിംഗ് ഉണ്ടെന്ന്. മാതാജിക്ക് മീറ്റിംഗ് ഉണ്ട്.
ഹരേ കൃഷ്ണ. നാരദമുനിയുടെ ഉപദേശം കേട്ട് ഒരു നായാട്ടുകാരൻ ഉത്തമ ഭക്തനായി മാറിയ കഥ സ്കന്ദപുരാണത്തിലുണ്ട്. ഇത് കഥ നീണ്ടുപോണതാണോ? പുസ്തകത്തിൽ ഒരു പേജേ ഉള്ളൂ, 1.5 പേജേ ഉള്ളൂ മാതാജി. പുസ്തകത്തിൽ 152ാമത്തെ പേജിലാണ് നാരദമുനിയുടെ ഉപദേശം വരുന്നത്. പിന്നെ 153 തീരും. നോക്കാം. നാരദമുനിയുടെ ഉപദേശം കേട്ട് ഒരു നായാട്ടുകാരൻ ഉത്തമ ഭക്തനായി മാറിയ കഥ സ്കന്ദപുരാണത്തിലുണ്ട്. ഉത്തമ ഭക്തനായി തീർന്നപ്പോൾ ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ അയാൾ തയ്യാറായില്ല. ഭക്തി സേവനം മൂലമുണ്ടായ ഈ മാറ്റം കണ്ട് ഈ ഭക്തി സേവനം മൂലമുണ്ടായി ഈ മാറ്റം കണ്ട് നാരദമുനിയുടെ സുഹൃത്തായ പർവ്വതമുനി ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട നായാട്ടുകാര, എറുമ്പിനെ പോലും കൊല്ലാൻ സമ്മതമല്ലാത്ത നിന്റെ ഭാവത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഭക്തിഭാവം വളർത്തിയെടുക്കുന്ന വ്യക്തികളിൽ സദ്ഗുണങ്ങളെല്ലാം തനിയെ രൂപം കൊണ്ടുകൊള്ളും. ഭക്തൻ ഒരിക്കലും പരദുഃഖത്തിനിടം കൊടുക്കുകയില്ല. അപ്പോ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം അല്ലെ, ആദ്യം ആരായിരുന്നു? നായാട്ടുകാരനായിരുന്ന ഒരു വ്യക്തി ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി. കാരണം ഒരു ഭക്തന് ഉണ്ടാവുന്ന പ്രത്യേകതയാണ് ഭക്തി. ഭക്തന്റെ സത്സംഗം കൊണ്ട്, ഒരു ഭക്തന്റെ സാമീപ്യം കൊണ്ടും ആ ഒരു ഭക്തി വളർന്നു വന്നപ്പോ എന്താണ് വന്നത്? ആ വ്യക്തിക്ക് സദ്ഗുണങ്ങളെല്ലാം തന്നെത്താനെ രൂപം കൊള്ളാണ് ചെയ്യുന്നത്. ഒരു ഭക്തൻ ഒരിക്കലും ദുഃഖി മറ്റുള്ളവരുടെ ദുഃഖം ഒരു ഭക്തൻ ഒരിക്കലും കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. 7:57 ആവുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എടുക്കാം. ഹരേ കൃഷ്ണ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരേ ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി.